പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിന് 2 ഭാഗങ്ങളുണ്ട്. ഒന്നാം ഭാഗം അല്പം താത്വികമാണ്, രണ്ടാം ഭാഗം വളരെ പ്രായോഗികവുമാണ്. ഒന്നാം ഭാഗത്ത് മിശിഹ ദാവീദിൻ്റെ പുത്രനാണെന്ന സങ്കല്പത്തിന്, യഹൂദ സങ്കല്പത്തിന് ഈശോ തന്നെ കൊടുക്കുന്ന ഒരു പുനരാഖ്യാനമാണ്. യഹൂദ സങ്കല്പം അനുസരിച്ച് മെസ്സിയ ഈസ് എ സക്സസർ ടു ഡേവിഡ്. ദാവീദിൻ്റെ ഒരു പിന്മുറക്കാരനാണ് മിശിഹ, ഒരു രാഷ്ട്രീയ വിമോചകൻ. എന്നാൽ സത്യത്തിൽ അവൻ അതിനേക്കാളും ഒരുപാട് അതീതനാണ്, അതേക്കാളും ഒരുപാട് അതീതനായ ഒരു വ്യക്തിയാണ്. സമയത്തിൻ്റെ പൂർണ്ണതയിൽ ദാവീദിൻ്റെ ഗോത്രത്തിൽ വന്ന് പിറന്നുവെങ്കിലും അവൻ്റെ പിതൃത്വം നീളുന്നത് പിതാവായ ദൈവത്തിങ്കിലേക്കാണ്. സങ്കീർത്തകനായ ദാവീദ് സ്വർഗീയാനുഭൂതിയാൽ നിറയുമ്പോൾ ക്രിസ്തുവിനെ, മിശിഹായെ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നവൻ എന്ന് വിശേഷിപ്പിക്കുന്ന വചനമാണല്ലോ നമ്മളിന്ന് ധ്യാനിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ദാവീദിൻ്റെ പുത്രൻ എന്നറിയപ്പെടാനല്ല, ദൈവത്തിൻ്റെ പുത്രൻ എന്നറിയപ്പെടാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന് പത്രോസ് നൽകുന്ന മറുപടി ഈശോയ്ക്ക് ഏറെ സ്വീകാര്യമാകുന്നുണ്ട്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പത്രോസ് മറുപടി പറയുമ്പോൾ ഈശോ അയാളെ ഒരുപാട് പ്രകീർത്തിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് ധ്യാനിക്കുന്ന വചനഭാഗം നമുക്ക് നൽകുന്ന ആദ്യത്തെ ആശയം വളരെ വ്യക്തമാണ്. ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നവൻ മനുഷ്യനായത് മനുഷ്യരായ നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഒരിക്കലും അവിടെ നിന്ന് പറയുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ പക്കൽ ഭവനത്തിൽ ഒരുപാട് വാസസ്ഥലങ്ങളുണ്ട്, നിങ്ങൾക്ക് സ്ഥലം ഒരുക്കേണ്ടതിന് ഞാൻ പോകുന്നു. അപ്പോൾ നമ്മളെ ദൈവത്തിൻ്റെ മക്കളാകുക, പിതാവിൻ്റെ ഭവനത്തിലെ മക്കളാക്കി തീർക്കുക എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ, മിശിഹായുടെ ആഗമനോദ്ദേശം. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നതും അവിടുന്ന് തന്നെയാണല്ലോ. അപ്പോൾ മനുഷ്യരെ ദൈവമാക്കാൻ വേണ്ടിയിട്ടാണ് ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നവൻ മനുഷ്യനായിട്ട് അവതരിച്ചതെന്ന് സാരം. ഈ നോമ്പുകാലത്ത് ദൈവത്തിൻ്റെ മക്കളെന്ന് വിശേഷിപ്പിക്കപ്പെടാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നമ്മൾ ദൈവമക്കളാണെങ്കിൽ അതിനൊത്ത ഒരു ജീവിത സംസ്കാരവും നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഗാന്ധിജി ഒരിക്കൽ പറയുന്ന ഒരു കൊച്ചു സന്ദേശമുണ്ട്. ഒരു രാജ്യത്തിൻ്റെ സംസ്കാരം നിലനിൽക്കുന്നത് അതിൽ അധിവസിക്കുന്ന ജനങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലുമാണെന്ന്. അപ്പോൾ നമ്മൾ സ്വർഗത്തിൻ്റെ മക്കളാണെങ്കിൽ, പിതാവായ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ നമ്മുടെ സംസ്കാരവും അതിനൊത്തതായിരിക്കണം. ഇത്തരമൊരു സംസ്കാരം ഇല്ലാതെ പോകുന്നത് കൊണ്ട് ഈശോ ഫരിസയരെയും യഹൂദരെയും നിശ്ചിതമായി വിമർശിക്കുന്നതാണ് ഇന്നത്തെ വചനത്തിൻ്റെ 2ാം ഭാഗം, ഒരു പ്രായോഗിക തലം. യഹൂദരുടെ ബാഹ്യാചാരങ്ങളെക്കുറിച്ചാണ് വചനത്തിൻ്റെ 2ാം ഭാഗം വിമർശന വിധേയമായി നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. നീളമുള്ള മേലങ്കി ധരിക്കുന്ന ഒരു സംസ്കാരത്തിന്, യഹൂദ സംസ്കാരത്തിന് വിരുദ്ധമായി മേലങ്കി അഴിച്ചു വെച്ച് ദാസൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു സ്വർഗീയ സംസ്കാരമാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുക. തിരുവീഥികളിൽ അഭിവാദനം സ്വീകരിക്കുന്നതിനേക്കാൾ മനുഷ്യർക്ക് വേണ്ടി അപമാനത്തിൻ്റെ കുരിശ് വഹിക്കുന്ന ഒരു സംസ്കാരമാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുക. സിനഗോഗിൽ സ്ഥാനം ലഭിക്കുന്നതിനേക്കാൾ അധികമായി മാനുഷികമായ ധർമ്മങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ സിനഗോഗിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഈശോയുടെ സംസ്കാരമാണ് നമ്മൾ കണ്ടുമുട്ടുക. വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ശ്രേഷ്ഠ സ്ഥാനങ്ങളും ആഗ്രഹിക്കുന്ന യഹൂദ മനസ്ഥിതിക്ക് വിരുദ്ധമായി അവസാനത്തെ പന്തിയിൽ ഇരിക്കാൻ നിർദ്ദേശിക്കുന്ന ക്രിസ്തുവിൻ്റെ നിർദ്ദേശങ്ങളാണ് നമ്മൾ കണ്ടുമുട്ടുക. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ, സ്വർഗരാജ്യത്തിൻ്റെ മക്കളാണെങ്കിൽ അതിനൊത്ത ഒരു ജീവിത സംസ്കാരം നമുക്കുണ്ടാകണമെന്ന് സാരം. ഈ നോമ്പുകാലത്ത് നമ്മളെ തന്നെ കുറേ ചിട്ടപ്പെടുത്തുകയാണല്ലോ. നമ്മുടെ പ്രവൃത്തികളെ, നമ്മുടെ ഭക്ഷണ രീതികളെ, നമ്മുടെ വാക്കുകളെയൊക്കെ കുറേയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ സ്വർഗത്തിൻ്റെ മക്കളാണ് നമ്മളെന്ന്, ഈ പിതാവിൻ്റെ മക്കളാണ് നമ്മളെന്ന് അവബോധം ഉള്ളവരാകാൻ നമ്മൾ ഈ നോമ്പുകാലത്ത് ശ്രമിക്കുകയാണ്. പ്രിയമുള്ളവരെ, മൊത്തത്തിൽ തിരുവചനം നൽകുന്ന ഈ ഒരു സന്ദേശം നമുക്ക് ഗ്രഹിക്കാം. നമ്മൾ പിതാവായ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ അതിനൊത്ത ഒരു ജീവിതവും സംസ്കാരവും ഉള്ളവരായി ജീവിക്കുവാനും ദൈവത്തിൻ്റെ കൃപയെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.